സുപ്രഭാതം എല്ലാ കാണികൾക്കും പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇന്ത്യയിൽ ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ മൂലധനത്തിന് പ്രവേശനം അനുവദിക്കാമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് പാർലമെൻറ്റിൽ നടക്കുന്ന തർക്കങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. എൻ്റെ നോട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ അന്യാധീനപ്പെടുത്തുന്ന ഒരു പണിയാണ്. ഒരു നിബന്ധനയുടെ പുറത്തും ഒരു നിലയ്ക്കും ഒരു കക്ഷിയും അംഗീകരിക്കാൻ പാടില്ലാത്ത ഒന്നാണത്. ഇതിൻ്റെ പുറത്ത് വലിയ ബഹളങ്ങളുണ്ടായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ഈ വിഷയം മുൻനിർത്തി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പോലും ശ്രമിച്ചതാണ്. ഇപ്പോൾ ഗവൺമെൻറ് വിളിച്ചുകൂട്ടിയ സർവകക്ഷി യോഗത്തിൽ ഇത് സംബന്ധിച്ച് അഭിപ്രായ ഐക്യം ആയില്ല എന്നതാണ് പ്രശ്നം. പാർലമെൻറ്റ് സ്തംഭനത്തിലേക്ക് പോവുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, തൃണമൂൽ കോൺഗ്രസ് അവരുടെ നിലപാട് ഒന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം കടുത്ത നടപടിയിലേക്ക് അവർ പോവുകയില്ല എന്ന് ആണ് എനിക്ക് മനസ്സിലായത്. ഭരണകക്ഷിയും പ്രതിപക്ഷവുമൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ പറഞ്ഞ് തർക്കിച്ച് അവസാനം നമ്മുടെ ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ മൂലധനം വന്ന് കയറിയേക്കും എന്ന് തന്നെയാണ്. മാതൃഭൂമി അവരുടെ മുഖ്യ വാർത്തയായിട്ട് ഒന്നാം പേജിൽ വളരെ പ്രാധാന്യം നൽകി ഈ വിഷയം കൊടുത്തിരിക്കുന്നു. ചില്ലറ വ്യാപാര മേഖലയിലെ വിദേശ നിക്ഷേപം, സർവകക്ഷി യോഗത്തിൽ സമവായം ഇല്ല, പാർലമെൻറ്റ് സ്തംഭനം തുടരും. ഈ കൂട്ടത്തിൽ തൃണമൂല് നിലപാട് മാറ്റിയതും വോട്ടെടുപ്പിനോട് സർക്കാർ എതിർപ്പില്ലെന്ന് മന്ത്രി കമൽനാഥ് പറഞ്ഞതും മാതൃഭൂമി ബോക്സ് ആയിട്ട് ആ കൂടെ കൊടുത്തിട്ടുണ്ട്. ഹിന്ദു, നോ കോൺസെൻസസ് ഓൺ FDI ഡിബേറ്റ് യെറ്റ്, തൃണമൂൽ സോഫൻസ് സ്റ്റാൻഡ് എന്ന് ഇതേ വിഷയം മുഖ്യ വാർത്തയാക്കിയിരിക്കുന്നു. മാധ്യമം കുറച്ച് വ്യത്യാസത്തോടു കൂടിയാണ് ഈ വാർത്ത പ്രധാന വിഷയമായിട്ട് കൊടുത്തത്. FDIക്ക് മമത, മുലായം, മായാവതി പിന്തുണ എന്ന് തന്നെ അവർ ബാനർ കൊടുക്കുന്നു. എന്നിട്ട് സർക്കാരിന് ആശ്വാസം എന്നാണ് മാധ്യമത്തിൻ്റെ ചന്ദ്രിക. സർവകക്ഷി യോഗത്തിൽ തീരുമാനമായില്ല, FDI പാർലമെൻറ്റ് സ്തംഭനം തുടരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ലോക്സഭാ സ്പീക്കർ മീരാ കുമാറിനെ ബലമേൽപ്പിക്കുന്നു എന്നൊരു നിലപാട് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഗവൺമെൻറ്റിന് അനുകൂലമായി വരികയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കേരള കൗമുദി, ചില്ലറ മേഖലയിലെ വിദേശ നിക്ഷേപം, പ്രതിപക്ഷം പല തട്ടിൽ, സർക്കാർ കരകയറുന്നു എന്ന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നു. സർവകക്ഷി യോഗത്തിൽ സമവായമായില്ല എന്ന് അവർ ഉപശീർഷകം കൊടുത്തിട്ടുണ്ട്. ജന്മഭൂമി, പാർലമെൻറ്റ് സ്തംഭനം തുടരുന്നു, സമവായം ആയില്ല എന്ന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നു. സിറാജ്, FDI സമവായം ആയില്ല. ദീപിക, ചില്ലറ വ്യാപാരം, പാർലമെൻറ്റ് സ്തംഭനം തുടരുന്നു, സർവകക്ഷി യോഗം അലസിപ്പിരിഞ്ഞു, ഇന്ന് UPA നേതൃയോഗം, SPയും BSPയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്ന് അവർ ഉപശീർഷകം കൊടുത്തിട്ടുണ്ട്. മംഗളം, ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ നിക്ഷേപം, എതിർചേരിയെ ചില്ലറയാക്കി സർക്കാർ തലയൂരുന്നു, സമവായമില്ലാതെ സർവകക്ഷി യോഗം എന്ന് മംഗളത്തിൻ്റെ ഉപശീർഷകം. വളരെ തമാശ തോന്നുന്നൊരു കാര്യം, ഇത്ര പ്രധാനപ്പെട്ട വാർത്ത മലയാള മനോരമയും ദേശാഭിമാനിയും ഒന്നാം പേജിൽ കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഇന്ന് മലയാള മനോരമയുടെയും ദേശാഭിമാനിയുടെയും മുഖ്യ വാർത്ത ഒന്നാണ്. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, ജയറാം രമേശ് കേന്ദ്രമന്ത്രി, അതുപോലെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി KC ജോസഫ്, അവർ തമ്മിലുള്ള വാക്തർക്കം കുടുംബശ്രീ ജനശ്രീ ഫണ്ട് സംബന്ധിച്ചതാണ്. അതിൽ പശുവിനെ വളർത്തൽ ഒരു തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി അംഗീകരിക്കാൻ വയ്യ എന്ന് ജയറാം രമേശ് പരിയസിനെതിരായിട്ട് രൂക്ഷമായി പ്രതികരിച്ചിരുന്നു ജോസഫ്. ഇതാണ് വലിയൊരു വാർത്തയായിട്ട്
വളരെ ചിത്രങ്ങൾ കൊടുത്ത് വളരെ ആഘോഷപൂർവ്വം മലയാള മനോരമ കൊടുത്തിരിക്കുന്നത്. ജയറാം ശ്രീ വേഴ്സസ് ജോസഫ് ശ്രീ എന്ന് അതിൻ്റെ തമാശ മാത്രം കാരിക്കേച്ചർ കൊടുത്ത് ഇതിൻ്റെ നടുവിൽ തോമസ് ഐസക്ക് പ്രത്യക്ഷപ്പെടുന്നതും കാരിക്കേച്ചറിൽ കാണാം. ദേശാഭിമാനിയും ഇത് തന്നെയാണ് ഇന്ന് മെയിനാക്കിയിരിക്കുന്നത്, ജയറാം രമേശ് വേഴ്സസ് കെ സി ജോസഫ് എന്ന്. സർക്കാർ നയരൂപീകരണം നടത്തുന്ന വ്യക്തികളുടെ ഭ്രമകൽപ്പനകൾക്കനുസരിച്ചല്ല ജയറാം. കുടുംബശ്രീ സംസ്ഥാനങ്ങൾക്ക് മാതൃകയെന്നും കേന്ദ്രമന്ത്രി, കുടികിടപ്പുകാരിൽ നിന്ന് കെ സി ജോസഫ് എന്ന് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ ചില്ലറ വ്യാപാരത്തെ ചില്ലറ വ്യാപാര മേഖലയിലെ വിദേശ മൂലധനം സംബന്ധിച്ച വാർത്ത മലയാള മനോരമയും ദേശാഭിമാനിയും ഉൾപേജിലാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് ജനയുഗം വളരെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് ഒന്നാം പേജിൽ മുഖ്യ ഇനമായിട്ട് കൊടുത്തത്. അവർ പറയുന്നു, പെൻഷൻ പ്രായം ഉയർത്താൻ വീണ്ടും നീക്കം, നാളത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും എന്ന്. നമുക്ക് ഇന്ന് കേരളീയർക്ക് സങ്കടകരമായ ഒരു വാർത്തയുള്ളത് പി കെ വേണുകുട്ടൻ നായർ, നാടകാചാര്യനായ പി കെ വേണുകുട്ടൻ നായരുടെ ചരമമാണ്. 81-ാമത്തെ വയസ്സിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് അന്തരിച്ചു. അദ്ദേഹം അസുഖമായി കിടപ്പിലായിരുന്നു. ഇത് എല്ലാ പത്രങ്ങളും കാര്യമായി കൊടുത്തിട്ടുണ്ട്. പി കെ വേണുകുട്ടൻ നായർ അരങ്ങൊഴിഞ്ഞു എന്നാണ് മലയാള മനോരമ ഒന്നാം പേജിലെ വാർത്തയ്ക്ക് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മാതൃഭൂമി നാടകാചാര്യൻ എന്ന് ആ തലക്കെട്ടിൽ തന്നെ വേണുകുട്ടൻ നായരെ വിശേഷിപ്പിച്ചിരിക്കുന്നു. മിക്ക പത്രങ്ങളും വേണുകുട്ടൻ നായരെ സംബന്ധിച്ച് ലേഖനങ്ങളും ഫീച്ചറുകളും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് മലയാള മനോരമയുടെ എഡിറ്റ് പേജിലെ ലേഖനമാണ്. ആ ലേഖനം എഴുതിയത് നമ്മുടെ മറ്റൊരു നാടകാചാര്യനായ കാവാലം നാരായണ പണിക്കരാണ്. നാടകത്തിൻ്റെ പാഠശാല എന്നാണ് ഈ ലേഖനത്തെ തലക്കെട്ട്. രചന, അഭിനയം, സംവിധാനം തുടങ്ങി നാടകങ്ങളുടെ എല്ലാ മേഖലകളെപ്പറ്റിയും ഗ്രാഹ്യമുണ്ടായിരുന്നതിനാൽ വൻ ശിഷ്യസമ്പത്തിനുടമയായിരുന്നു വേണുകുട്ടൻ നായർ എന്ന് ഇതിലെ ഇൻട്രോ പറയുന്നു. വേണുകുട്ടൻ നായരുടെ സ്മരണയ്ക്ക് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നമ്മുടെ പത്രങ്ങളിൽ വരുന്ന ഒന്ന് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റ് ചില വാർത്തകൾ എന്ന് പറയുന്നത്, കെജ്രിവാളിൻ്റെ പുതിയ പാർട്ടി രംഗപ്രവേശം ചെയ്തതാണ്. ആം ആദ്മി പാർട്ടി എന്നാണ് ഈ പാർട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. സാധാരണക്കാരൻ്റെ പാർട്ടി എന്ന് അർത്ഥം. ഇതിൻ്റെ ജനറൽ കൺവീനറായിട്ട് അരവിന്ദ് കെജ്രിവാളിനെ, പ്രസിദ്ധ അഴിമതി വിരുദ്ധ പ്രവർത്തകനായ കെജ്രിവാളിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ പാർട്ടിയുടെ ലോഞ്ചിങ് അദ്ദേഹം പ്രഖ്യാപിച്ചു. അധികാരത്തിൽ വന്നാൽ എല്ലാ അഴിമതിക്കാരെയും നിലയ്ക്ക് നിർത്തും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. മലയാള മനോരമയും ഹിന്ദുവും ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. വളരെ കൗതുകം തോന്നുന്ന ഒരു ചിത്രത്തോടു കൂടിയാണ് 11-ാം പേജിലാണെങ്കിലും മലയാള മനോരമ ആ വാർത്ത കൊടുത്തത്. ആം ആദ്മി പാർട്ടി പറഞ്ഞു, കോൺഗ്രസിനും ബി ജെ പിക്കും രൂക്ഷ വിമർശനം എന്ന് പറഞ്ഞ് കെജ്രിവാൾ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് ചിത്രം മനോരമ കൊടുക്കുന്നു. ഈ തരത്തിൽ തന്നെയാണ് ഹിന്ദുവും അത് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലെ പേജിലാണ് എന്ന് മാത്രമേ ഉള്ളൂ, നാഷണൽ പേജിലാണ്. കെജ്രിവാളിൻ്റെ പ്രസംഗം, വി വിൽ പ്രോസിക്യൂട്ട് കറപ്റ്റ് പൊളിറ്റീഷ്യൻസ് ഇൻ 6 മന്ത്സ് ഇഫ് വി കം ടു പവർ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇന്നത്തെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായി തീർന്ന അഴിമതിക്കെതിരായി ഒരു പ്രസ്ഥാനം വരുന്നു എന്നൊരു തോന്നൽ പൊതുവെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖപ്രസംഗം. മിഡിൽ ക്ലാസ് മൂവ്മെൻറ്റ് എന്നാണ് ഈ മുഖപ്രസംഗത്തിന് അവർ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി പലപ്പോഴും രാഷ്ട്രീയക്കാർ അവഗണിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ, അതായത് മധ്യവർഗത്തിൻ്റെ ഒരു പ്രസ്ഥാനമായിട്ട് വരികയാണ് എന്നും ഇത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായ ഒന്നാണ് എന്നും
ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു. ഈ സമയത്ത് പത്രവിശേഷത്തിൽ ചെറിയൊരു ഇടവേള, കഴിയും വേഗം മടങ്ങിയെത്താം. പത്രവിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം. പഴശ്ശിരാജ നമ്മുടെ ദേശീയ ബോധത്തിൻ്റെയും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെയും പ്രതീകമാണ് എന്ന് നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളും ചരിത്ര നോവലുകളും നമ്മുടെ സിനിമകളും എല്ലാം പറയുന്നു. പക്ഷേ ഇന്ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ഒന്നാം പേജിൽ കൊടുക്കുന്ന ഒരു വാർത്ത വാസ്തവത്തിൽ കേരളീയരെ അമ്പരപ്പിക്കുന്നതാണ്. എന്താണ് കാര്യം എന്ന് വിചാരിച്ചാൽ, പ്രശസ്ത ചരിത്രകാരന്മാരായ രാഘവ വാര്യരും രാജൻ ഗുരുക്കളും ചേർന്ന് എഴുതിയ കേരള ചരിത്രം രണ്ടാം ഭാഗം എന്ന പുസ്തകത്തിൽ പഴശ്ശിരാജാവ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് വളരെ വിധേയത്വം കാണിക്കുന്ന ഒരാളായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന അളവിലുള്ള വിരോധമോ പോരാട്ടമോ ഒന്നും ആ ഭരണകൂടത്തോടുണ്ടായിരുന്നില്ല എന്നും എടുത്തു പറയുന്നു. പഴശ്ശി ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എഴുതിയ കത്തുകളുടെ വ്യാഖ്യാനത്തിലൂടെയാണ് രാഘവ വാര്യരും രാജൻ ഗുരുക്കളും ഈ നിഗമനത്തിൽ എത്തുന്നത്. ഇത് തീർച്ചയായിട്ടും അനവധി കാലം നീണ്ടു നിൽക്കാൻ പോകുന്ന വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കും എന്നതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. വള്ളത്തോൾ വിദ്യാപീഠമാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട മുഖപ്രസംഗങ്ങളിലേക്ക് പോവാം. ഹിന്ദു ഇന്ന് മുഖപ്രസംഗത്തിന് പ്രമേയമായി തിരഞ്ഞെടുത്തത് BJP വഴക്കാണ്. രാം ജത്മലാനി ബഹളമുണ്ടാക്കുന്നത് ഗഡ്കരിക്കെതിരാണ് എന്നും അത് നരേന്ദ്രമോദിയെ സഹായിക്കാനാണ് എന്നും ഹിന്ദു അവരുടെ മുഖപ്രസംഗത്തിൽ എടുത്തു പറയുന്നു. തീർച്ചയായിട്ടും വളരെ അമ്പരപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. കാരണം മോഡിയെ സഹായിക്കാനാണ് ജത്മലാനിയുടെ നീക്കം എന്നത് വളരെ അധികം കരുതിയിരിക്കേണ്ട ഒന്നാണ് എന്ന് എനിക്ക് തോന്നുന്നു. മാതൃഭൂമിയുടെ എഡിറ്റ് പേജ് ഇന്ന് രണ്ട് കാര്യം കൊണ്ട് വളരെ ശ്രദ്ധേയമാണ്. ഒന്നാമത്തെ കാര്യം, അവരിന്ന് മലബാറിൽ, പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നടക്കുന്ന മൈസൂർ കല്യാണം എന്ന് പേരായ ഒരു അനാചാരത്തെയും അനീതിയെയും തുറന്നു കാണിക്കുന്ന ഒരു പരമ്പര ആരംഭിച്ചിട്ടുണ്ട്. ജോർജ് തോമസ് എഴുതുന്ന ഈ പരമ്പര മൈസൂർ കല്യാണം കണ്ണുനീർ എന്ന് തലക്കെട്ടോടെ തുടങ്ങുന്നു. അത് എന്താണെന്ന് വിചാരിച്ചാൽ, പാവപ്പെട്ട വീടുകളിലെ, പ്രത്യേകിച്ച് മുസ്ലിം വീടുകളിലെ പെൺകുട്ടികളെ ബഹുഭാര്യത്വത്തിനും പ്രായവ്യത്യാസം നോക്കാത്ത കല്യാണത്തിനും മറ്റനവധി അന്യായങ്ങൾക്കും വിധേയരാക്കുന്ന ഒരു ഏർപ്പാട് ഉണ്ട്. അതിനെ തുറന്നു കാണിക്കുന്നതാണ് ഈ പരമ്പര. TV ചന്ദ്രൻ്റെ ഒരു സിനിമ ഈ വിഷയത്തെപ്പറ്റി നേരത്തെ മലയാളികളെ ബോധവൽക്കരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. മാത്രമല്ല, ഇന്ന് മാതൃഭൂമി അവരുടെ മുഖപ്രസംഗത്തിന് വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീപീഡനങ്ങളാണ്. അതിൻ്റെ തലക്കെട്ട് തന്നെ സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ എന്ന് പറഞ്ഞിട്ടാണ്. അതായത് വീട്ടിലും നാട്ടിലും റോട്ടിലുമൊക്കെ പലതരത്തിലുള്ള പീഡനങ്ങൾക്കും അന്യായങ്ങൾക്കും നമ്മുടെ സ്ത്രീകൾ വിധേയരാവുന്നു. ഇവിടെ രാഷ്ട്രീയ പ്രബുദ്ധത കൂടുതലാണ്, ആത്മീയതയുടെ മേളം വളരെയധികം എല്ലാ പ്രദേശങ്ങളിലും എല്ലാ സമുദായങ്ങളിലും എല്ലാ ജാതി വിഭാഗങ്ങളിലും ആത്മീയമായ ഉണർവുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴാണ് ഈ തരത്തിൽ അമിതമായ മദ്യാസക്തിയും അവിശ്വസനീയമായ അളവിലുള്ള സ്ത്രീപീഡനവും നടക്കുന്നത്. ഇതിനെതിരായിട്ട് ഗവൺമെൻറ്റിനും നാട്ടുകാർക്കും എന്ത് ചെയ്യാനുണ്ട് എന്ന് ഉത്ബോധിപ്പിക്കുന്നതാണ് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ. തീർച്ചയായിട്ടും മൈസൂർ കല്യാണത്തിൻ്റെ പേരിൽ നടക്കുന്ന അന്യായങ്ങൾക്കെതിരെ കേസെടുക്കാനുള്ള ഒരു ഒരുക്കം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാധ്യമം നേരത്തെ അവരുടെ ഒരു മുഖ്യ വാർത്തയായിട്ട് ഒരിക്കലും അവർ കൊടുത്തതാണ്
കേരള യൂണിവേഴ്സിറ്റിയിൽ അധ്യാപക നിയമനങ്ങളിൽ സംവരണം അട്ടിമറിക്കുന്നു എന്ന്. ഇന്നത്തെ അവരുടെ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് കേരള യൂണിവേഴ്സിറ്റി തെറ്റുതിരുത്തണം എന്നതാണ്. പല യൂണിവേഴ്സിറ്റികളിലും പല സ്ഥാപനങ്ങളിലും നടക്കുന്ന ഒന്നാണ്, നിയമവിരുദ്ധമായി നടക്കുന്ന ഒരു കാര്യമാണ് സംവരണത്തിലെ അട്ടിമറി എന്നത്. അത് വളരെ ശക്തമായ ഭാഷയിൽ മാധ്യമം തുറന്നു കാണിച്ചിരിക്കുന്നു. സിറാജ്, ശ്രദ്ധേയമായ ഒരു വിഷയം ഇന്ന് മുഖപ്രസംഗത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. ജീവപര്യന്തത്തിൻ്റെ പരിധിയും മറ്റും എന്നതാണ് വിഷയം. കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി ഒരു വിധിയിൽ ജീവപര്യന്തം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം 12 or 14 കൊല്ലമാണ് എന്ന ധാരണ ശരിയല്ല എന്നും, ഒരു കുറ്റവാളിയുടെ ജീവിതകാലം മുഴുവനാണ് അയാൾ ജയിലിൽ കിടക്കേണ്ടത് എന്നും എടുത്തു പറഞ്ഞിരുന്നു. ഈ വിധിയുടെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ടാണ് സിറാജ് മുഖപ്രസംഗം എഴുതിയത്. ഇത് സംസ്ഥാന ഗവൺമെൻറ്റുകളും ഹൈക്കോടതികളും കീഴ്ക്കോടതികളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ ഇരട്ട ജീവപര്യന്തം എന്ന് ഒക്കെ ശിക്ഷിക്കാറുണ്ട്. ഇപ്പോൾ ചേകനൂർ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരേ ഒരു പ്രതിക്ക് കിട്ടിയ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാണ്. അപ്പോഴും അത് എങ്ങനെയാണ് അത് കൊല്ലക്കണക്കിലേക്ക് ചുരുങ്ങിപ്പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിൽ ഒരു നിയമത്തിനകത്ത് ഒരു ഓട്ട കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. ഇന്ന് വർത്തമാനം എഡിറ്റ് പേജിൽ ജനാധിപത്യത്തെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായ രണ്ട് കാര്യം കൂടുതലുണ്ട്. ഒന്ന്, ഈജിപ്തിൽ അറബ് വസന്തത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടി അവരുടെ എഡിറ്റ് പേജിലെ ലേഖനത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ജനാധിപത്യത്തിൻ്റെ പേരിൽ അധികാരത്തിൽ വന്ന ഇഖ്വാൻ നേതാവ് മുർസി ഇപ്പോൾ താൻ നീതിപീഠങ്ങളിലും മേലെയാണ് എന്ന് ഭാവിക്കുന്നത് കൊണ്ടുണ്ടായിത്തീരുന്ന പ്രശ്നങ്ങളാണ് ഈജിപ്തിലുള്ളത്. അവിടുത്തെ പ്രസിദ്ധമായ തെഹ്രീർ ചത്വരത്തിൽ ആളുകൾ ഓടിക്കൂടുന്നു, അവിടെ മുദ്രാവാക്യം വിളികളും ബഹളവും നടക്കുന്നു. അതായത് ജനാധിപത്യം തിരിച്ചു വരികയാണ് എന്ന് തോന്നലുണ്ടാക്കിക്കൊണ്ട് അധികാരത്തിൽ വന്ന മുർസി ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ അന്തസത്തയെ നിരാകരിക്കുന്നു. അതായത് തൻ്റെ നിലപാടുകളും തീരുമാനങ്ങളും സുപ്രീംകോടതിക്ക് പോലും ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല എന്ന് തോന്നുന്ന തരത്തിൽ അദ്ദേഹം പെരുമാറുന്നതിനെതിരായിട്ട് വർത്തമാനം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ആകാംക്ഷയുണ്ടാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഈജിപ്തിൽ ഉരുണ്ടുകൂടുന്നത്. 30 കൊല്ലത്തെ ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്ന തോന്നലിപ്പോൾ മങ്ങൽ ഏറ്റിരിക്കുന്നു. ആ ജനത അത് മറികടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ പത്രവിശേഷം ഇവിടെ പൂർത്തിയാവുന്നു. എല്ലാ കാണികൾക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.